الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد عباد الله أوصيكم ونفسي أولا بتقوى الله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار الله بنا ستي بشواسي قلع يا عدمال تقوي الله ورائي جيوك غيوم അതുവഴി ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പൊരുത്തപ്പെടുന്ന ജീവിതം സമ്പാദിക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അഅമാലുകളെ സമയകാലങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചു. അതിന് അള്ളാഹു തആലക്ക് കൃത്യമായ ഹിക്മത്തുണ്ട്. എല്ലാ അമലുകളും ദീനുൽ ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ കാര്യമായ ഷഹാദത്ത് പരിശോധിക്കുവാനുള്ളതാണ്. അതെ, ഇസ്ലാമിൻ്റെ അടിസ്ഥാന കാര്യം അതാണ്. ഒരാൾ ഇസ്ലാമിൽ പ്രവേശിക്കുന്നത് ഷഹാദത്തോടുകൂടിയാണ്. ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ കരാറോടുകൂടി, ഉടമ്പടിയോടുകൂടി. എന്താണ് ഉടമ്പടി? ഞാൻ ലാ ഇലാഹ ഇല്ലല്ല അനുസരിച്ച് ജീവിച്ചോളാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ല. ലാ ഇലാഹ ഇല്ലല്ല അനുസരിച്ച് ജീവിക്കുന്നത് എൻ്റെ ലോജിക്ക് അനുസരിച്ചായിരിക്കുകയില്ല, എൻ്റെ താല്പര്യം അനുസരിച്ചായിരിക്കൂല, എൻ്റെ ബുദ്ധി അനുസരിച്ചായിരിക്കൂല, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൂട്ടായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലും ആയിരിക്കൂല. മറിച്ച് അള്ളാഹുവെ, നീ എനിക്ക് നിയോഗിച്ചയച്ചു തന്ന പ്രവാചകൻ മുഹമ്മദ് നബി എന്താണോ ആ വിഷയത്തിൽ എന്നോട് കൽപ്പിക്കുന്നത് അതനുസരിച്ചായിരിക്കും. അതും ഞാൻ നിന്നോട് ഉറപ്പു പറയുന്നു. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ള. ഈ രണ്ട് കരാറോടുകൂടിയാണ് ഒരാൾ ദീനുൽ ഇസ്ലാമിൽ പ്രവേശിക്കുന്നത്. ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലയിലുള്ള ഷഹാദ, രണ്ട് മുഹമ്മദുർ റസൂലുള്ളയിലുള്ള ഷഹാദ. ഇതാണ് രണ്ട് ഷഹാദത്ത് കലിമ.
ഈ രണ്ട് ഷഹാദത്ത് യാഥാർത്ഥ്യമാക്കാനുള്ളതാണ് 24 മണിക്കൂർ നേരത്തെ ജീവിതം ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം. ഇൻസാനിയത്ത് നൽകി, മനുഷ്യൻ എന്ന പവിത്രത നൽകി, ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിച്ച മനുഷ്യ സമൂഹത്തിൽ നിന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നൊരു ന്യൂനപക്ഷത്തെ മാത്രമാണ് ആ വിഷയത്തിൽ തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം അള്ളാഹു ആവശ്യപ്പെടുകയാണ്, നിന്നെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു, അഥവാ നിനക്ക് ഞാൻ ഹിദായത്ത് തന്നിരിക്കുന്നു, എൻ്റെ അടുത്തേക്ക് യാത്ര ചെയ്തു വരാൻ ആവശ്യമായ വഴി ഏതാണെന്ന് നിനക്ക് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു, അതനുസരിച്ച് ജീവിക്കാൻ നീ തയ്യാറുണ്ടോ? ഹിദായത്ത് കിട്ടിയതിന് ശേഷമാണ് ചോദ്യം. ഹിദായത്തിന് വേണ്ടിയുള്ള സെലക്ഷൻ അള്ളാഹുവിൻ്റെ അധികാരത്തിൽപ്പെട്ടതാണ്. അതാരുടെയെങ്കിലും കെയർ ഓഫിലല്ല, ആരുടെയെങ്കിലും ശുപാർശ അനുസരിച്ചല്ല. പലപ്പോഴും നാം വിശദമാക്കുന്ന വിഷയങ്ങളാണ്. ഒരു നബിൻ്റെയോ റസൂലിൻ്റെയോ കെയർ ഓഫിലോ ശുപാർശയിലോ ഒരാൾക്ക് അള്ളാഹു ഹിദായത്ത് കൊടുത്തോളണമെന്നില്ല. നബിയും റസൂലും എതിർത്തു എന്നതുകൊണ്ട് കൊടുക്കാതിരിക്കുകയുമില്ല. രണ്ടും നാം കണ്ടതാണ്. നൂഹ് നബി തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, ലൂത്ത് നബി അവിടുത്തെ ഭാര്യയ്ക്ക് വേണ്ടി, ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ ബാപ്പാക്ക് വേണ്ടി, അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ തങ്ങൾ അവിടുത്തെ മൂത്താപ്പ അബൂ താലിബിന് വേണ്ടി നിരന്തരം ആവശ്യപ്പെട്ടു അള്ളാഹുവിനോട് ഹിദായത്ത് നൽകാൻ. അള്ളാഹു തആല പറഞ്ഞു, ഞാൻ തീരുമാനിച്ചിട്ടില്ല, പിന്നെ എൻ്റെ പുറത്തൊന്നും പറയാൻ പറ്റുകയില്ല. ആ വിഷയത്തിൽ ഇടപെടാൻ റസൂലിനോ നബിക്കോ അവകാശമില്ല, കൊടുത്തില്ല അള്ളാഹു തആല. ലൂത്ത് നബിൻ്റെ ഭാര്യ നരകത്തിലേക്ക് പോയി, നൂഹ് നബിൻ്റെ ഭാര്യ നരകത്തിലേക്ക് പോയി, ഇബ്രാഹിം നബിൻ്റെ ബാപ്പ നരകത്തിലേക്ക് പോയി, അഷ്റഫുൽ ഖൽക്കിൻ്റെ മൂത്താപ്പ അബൂ താലിബ് നരകത്തിലേക്ക് പോയി. അത് വളരെ കൃത്യമായ കാര്യമാണ്. അതേ സന്ദർഭത്തിൽ വേണ്ടാന്ന് തീരുമാനിച്ചവർക്കോ, അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകൻ അവർക്ക് ഇന്നത് കൊടുക്കേണ്ട, അവരെ നീ ശിക്ഷിക്കണം എന്ന് പറഞ്ഞവർക്കോ അള്ളാഹു സുബ്ഹാനഹു വതആല ചിലപ്പോൾ അതിനെ തള്ളും. അത് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിൽപ്പെട്ടതാണ്. ഉഹുദിൽ പങ്കെടുത്ത മുശ്രിക്ക് നേതാക്കന്മാർക്കെതിരായിട്ട് റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്തു. ഉഹുദിൽ പങ്കെടുത്ത ഹംസത്തുൽ ഖറാറിനെ ക്രൂരമായി വധിച്ച വഹ്ഷി, അഷ്റഫുൽ ഖൽക്കിനെതിരായിട്ട് യുദ്ധപ്രഖ്യാപനം നടത്തിയ അഷ്റഫുൽ ഖൽക്ക് വധിക്കപ്പെട്ടു എന്ന് കള്ളപ്രവചനം നടത്തിയ അബൂ സുഫിയാൻ, അതേപോലെ ഉഹുദി യുദ്ധത്തിൽ മുശ്രിക്കിനെ നേതൃത്വം വഹിച്ച നേതാക്കന്മാർ, ഉഹുദി യുദ്ധം കഴിഞ്ഞ് അഷ്റഫുൽ ഖൽക്കിൻ്റെ മനസ്സിന് ഒരുപാട് നോവുണ്ടായി. അഷ്റഫുൽ ഖൽക്ക് വീട്ടിലേക്ക് തിരിച്ചുപോയി. ഹബീബ് നോവ് അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചു. നാസിരത്തിൻ്റെ ഖുനൂത്ത് ഓതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹ്ഷിക്കെതിരിൽ ദുആ ചെയ്തു അള്ളാഹുവിനോട്. അബൂ സുഫിയാനെതിരിൽ ദുആ ചെയ്തു അള്ളാഹുവിനോട്, അല്ലാഹുമ്മ അൽ അൻ അബൂ സുഫിയ അബാ സുഫിയാൻ, അല്ലാഹുമ്മ അൽ അൻ ഫുലാൻ, അല്ലാഹുമ്മ അൽ അൻ ഫുലാൻ, ഇന്നാളോട് നീ കടുകെടുത്ത രീതിയിൽ പെരുമാറണേ അല്ലാ, ഇന്നാളെ നീ ശിക്ഷിക്കണേ അല്ലാ, ഇന്നാൾ ദീനുൽ ഇസ്ലാമിന്റെ അടിവേരറുക്കാൻ വേണ്ടിയിട്ട് ഉഹുദിൽ നേതാക്കന്മാരെ കൊന്നവരാണ് അല്ലാ. അതെ, അഷ്റഫുൽ ഖൽക്കിന്റെ പല്ല് ഷഹീദായത് ഉഹുദിലാണ്. ഹബീബിന്റെ കവളത്ത് കുന്തം കയറി മുറിഞ്ഞത് ഉഹുദിലാണ്. ഹബീബ് ഒരു കുഴിയിലേക്ക് മറിഞ്ഞു വീണ് നടുവൊടിഞ്ഞത് ഉഹുദിലാണ്. അഷ്റഫുൽ ഖൽക്കിന്റെ ദുആക്ക് കട്ടിയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല അഷ്റഫുൽ ഖൽക്കിനോട് പറഞ്ഞു, ലൈസ ലക മിനൽ അംരി ഷൈ, ഓ മുഹമ്മദ്, തീരുമാനം പറയാനുള്ള അവകാശം നിങ്ങൾക്കില്ല. ഞാൻ ചിലപ്പോൾ അവരെ ശിക്ഷിച്ചെന്ന് വരും, ചിലപ്പോൾ അവർക്ക് ഞാൻ തൗബ സ്വീകരിച്ചെന്ന് വരും. അത് എൻ്റെ ഇഷ്ടത്തിൽപ്പെട്ടതാണ്. ഞാൻ എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കും. അള്ളാഹു ഇഷ്ടം പ്രവർത്തിച്ചു. വഹ്ഷിക്ക് അല്ലാഹു ഹിദായത്ത് കൊടുത്തു. വഹ്ഷിയെ മുഹമ്മദ് മുസ്തഫാന്റെ താല്പര്യം അനുസരിച്ച് അള്ളാഹു ശിക്ഷിച്ചില്ല. അബൂ സുഫിയാൻ അള്ളാഹു തആല ഹിദായത്ത് കൊടുത്തു. അഷ്റഫുൽ ഖൽക്കിന്റെ അപേക്ഷ അനുസരിച്ച് അബൂ സുഫിയാൻ അള്ളാഹു ശിക്ഷിച്ചില്ല. അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദിന് അള്ളാഹു ഹിദായത്ത് കൊടുത്തു. വഹ്ഷിക്കെല്ലാം ഏർപ്പാടും ഉണ്ടാക്കി കൊടുത്തത് ഹിന്ദാണ്. അത് അഷ്റഫുൽ ഖൽക്കിന് അറിയാം. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദിന് ഹിദായത്ത് കൊടുത്തു. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്? ഹിദായത്ത് കൊടുക്കണമെന്ന് പ്രവാചകന്മാർ ആവശ്യപ്പെട്ടു എന്നതുകൊണ്ട് അള്ളാഹു പരിഗണിച്ചോളണമെന്നില്ല. ഇന്നവർക്ക് കൊടുക്കണ്ട എന്ന് പ്രവാചകന്മാർ ആഗ്രഹിച്ചാൽ അത് അള്ളാഹു തആല നിറവേറ്റിക്കൊള്ളണമെന്നില്ല. ഹിദായത്ത് നൽകുക എന്നത് വ്യക്തികളും അള്ളാഹുവും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധമാണ്. ഈ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു ഒരാൾക്ക് ഹിദായത്ത് നൽകാൻ തീരുമാനമായി കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ ദർബാറിൽ അവനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അവൻ്റെ ഹൃദയവുമായിട്ട് അവൻ്റെ ആത്മാവുമായിട്ട് അള്ളാഹു തആല നിരന്തരം ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ മെനക്കെടും. ആവശ്യമായ നിർദ്ദേശങ്ങൾ, ഇൽഹാമാത്തുകൾ, അതെ, ആത്മാവിന് കിട്ടുന്ന നിർദ്ദേശം ഹൃദയത്തിന് കൈമാറും. ഹൃദയം പിന്നെ അടങ്ങിയിരിക്കുകയില്ല, ആ വഴിക്ക് സഞ്ചരിക്കും.
എവിടെയാണ് ഇതിന്റെ പ്രായോഗിക രീതി എന്ന് അന്വേഷിക്കും. അപ്പോഴാണ് ഒരു ഇസ്ലാമിന്റെ ദാഇയ ഒരു പ്രബോധകനെ കണ്ടുമുട്ടുക, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു ദൃഷ്ടാന്തം അവന്റെ ശ്രദ്ധയിൽ പെടുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രാമാണികമായ രേഖകൾ അവന്റെ മുമ്പിൽ എത്തുന്നത്, അതല്ലെങ്കിൽ അവന്റെ ഫിത്തരിയായ മാനുഷികമായ പ്രകൃതിപരമായ ഗുണം അവനെ നയിക്കുന്നത്, അതല്ലെങ്കിൽ അവന്റെ ഹിസ്സിയായ അനുഭവജ്ഞാനങ്ങൾ അവനെ നയിക്കുന്നത്, അവൻ ധൃതി കാണിക്കുകയാണ് കലിമത്തു ഷഹാദ പ്രഖ്യാപിക്കാൻ. അതേ അള്ളാഹു അവനോട് ആവശ്യപ്പെടുകയാണ്, നിന്നെ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുകയാണ്, നീ തയ്യാറുണ്ടോ ജീവിക്കാൻ? തയ്യാറാണ് അള്ളാഹുവേ. അഷ്ഹദു, അതാണ് ഷഹാദ. അവിടെയാണ് ഷഹാദത്തിന്റെ പ്രസക്തി. നമ്മുടെ പഴയ കാലം മുതലേ പുരോഹിതന്മാരിൽ നിന്ന് ഷഹാദത്തിന്റെ മായന പഠിച്ചു വന്നപ്പോൾ നമുക്ക് എന്താണെന്ന് മനസ്സിലായില്ല. ആരാധനക്കറുകൻ അള്ളാഹുവല്ലാതെ മറ്റാരുമില്ലെന്ന് അർത്ഥം പറഞ്ഞു മനസ്സിലുറപ്പിച്ച് നാവുകൊണ്ട് വെളിവാക്കി പറയുന്നു എന്ന് അഞ്ചാമത്തെ വയസ്സിൽ മദർസായിൽ നിന്ന് മൊല്ലാക്ക ചൊല്ലിത്തന്നത് കാണാതെ പഠിച്ചു എന്നതിൽ കവിഞ്ഞ് എന്താണ് ഷഹാദത്ത് എന്ന് പഠിക്കാൻ ഈ ഉമ്മത്തിന് അവസരം കിട്ടിയിട്ടില്ല. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, ഒരു 100-200 കൊല്ലത്തിനിപ്പുറത്ത് ഉമ്മത്തിന് അത് തിരിച്ചറിവ് വന്നപ്പോൾ എനിക്കും നിങ്ങൾക്കും ഷഹാദത്തിന്റെ വെയിറ്റ് എന്താണെന്ന് ബോധ്യപ്പെടാൻ തുടങ്ങി. അതെ, നാം അല്ലാഹു തആലക്ക് കൊടുക്കുന്ന കരാറാണ്. തയ്യാറാണ് അല്ലാഹുവേ, ഞാൻ നീ എന്നെ തിരഞ്ഞെടുത്തു, തീർച്ചയായിട്ടും അത് പ്രായോഗികമാക്കാൻ പ്രാവർത്തികമാക്കാൻ, എന്നിട്ട് അത് ലൈവ് ആക്കി മരിക്കുന്നത് വരെ സസ്പെൻഡായി പോകാതെ, ഡിസ്മിസ്സായി പോകാതെ, ഡാമേജുകൾ സംഭവിച്ച് ഉപയോഗശൂന്യമായി പോകാതെ, നാളെ നിന്നെ കണ്ടുമുട്ടുന്നത് വരെയും ഹിദായത്തിന്റെ രേഖ സംരക്ഷിക്കാൻ ആവശ്യമായ ഏർപ്പാട് ഞാൻ നടത്തിക്കോളാം. എങ്ങനെ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ ഐലാ മഅബൂദ ബിഹഖ് ഇല്ലല്ലാ. 24 മണിക്കൂർ ജീവിതത്തിനുള്ളിൽ എന്തെന്ന ഏത് പ്രശ്നങ്ങൾ വന്നാലും, അടുക്കള തൊട്ട് അങ്ങാടി വരെ, അങ്ങാടി തൊട്ട് അന്താരാഷ്ട്രം വരെ, ഭൂമി തൊട്ട് ആകാശം വരെ, എന്ത് പ്രശ്നം നേരിടേണ്ടി വന്നാലും നീയല്ലാതെ മറ്റൊരുത്തനെ ഞാൻ അതിൽ ഇടപെടിപ്പിക്കുന്ന പ്രശ്നമില്ല. അഷ്ഹദു, അത് ജീവിച്ച് തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്. എങ്ങനെയുണ്ട് കരാറ്? ഇവിടെയാണ് നാം ആത്മപരിശോധന നടത്തേണ്ടത്. മുസ്ലിം ഉമ്മ, ഈ നിൽക്കുന്ന ഞാനും ഈ ഇരിക്കുന്ന നിങ്ങളും ഭൂലോകത്ത് നമ്മളെ ശ്രവിക്കുന്ന മുഅ്മിനീങ്ങൾ മുഴുവനും, അത് കേട്ടവരെ കേട്ടവരെ മുഴുവനും ആത്മപരിശോധന നടത്തേണ്ടത് ഈ സാഹത്ത് വരെ എത്രത്തോളം ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത ഷഹാദത്ത് പ്രാവർത്തികമാക്കാൻ തയ്യാറായിട്ടുണ്ട് എന്ന്. എവിടെയെങ്കിലും സസ്പെൻഷൻ നടന്നിട്ടുണ്ടോ? എവിടെയെങ്കിലും ഡിസ്മിഷൻ നടന്നിട്ടുണ്ടോ? എവിടെയെങ്കിലും എൻ്റെ തൗഹീദിന് പോറലേൽപ്പിച്ചിട്ടുണ്ടോ? ഡാമേജ് സംഭവിച്ച് ഉപയോഗശൂന്യമായിട്ടുണ്ടോ? ഞാൻ അള്ളാഹ്ക്ക് കൊടുത്ത കരാറിൽ ഞാൻ എന്തെങ്കിലും തരത്തിൽ ന്യൂനത കാണിച്ചിട്ടുണ്ടോ എന്ന ആത്മപരിശോധനയാണ് നിരന്തരം നാം നടത്തിക്കൊണ്ടിരിക്കേണ്ടത്. എങ്ങനെയാണത് ആത്മപരിശോധന നടത്തുന്നതിന്റെ ക്രിയാത്മക രൂപം എന്താണ്? മുഹമ്മദുർ റസൂലുള്ളാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എങ്ങനെ തെളിയിക്കും? മുഹമ്മദുർ റസൂലിനനുസരിച്ച് തെളിയിക്കും. എങ്ങനെയാണ് മുഹമ്മദുർ റസൂലിനനുസരിച്ച് തെളിയിക്കുക? അൽ ഇംതിസാലു ബിമാ അമർ. ആ മുഹമ്മദ് നബി എന്താണോ കൽപ്പിക്കുന്നത് അത് ഞാൻ ചെയ്തിരിക്കും. വല്ലിജ്തിനാബു അമ്മാ നുഹാ അൻഹു വദജർ. ആ മുഹമ്മദ് നബി എന്താണോ എന്നോട് വിലക്കുന്നത് അത് ഞാൻ വിലങ്ങിയിരിക്കും, ഒഴിവാക്കിയിരിക്കും. അവിടെ പിന്നെ എൻ്റെ യുക്തി, എൻ്റെ ചിന്ത, എൻ്റെ സാമർഥ്യം, എൻ്റെ ലോജിക്ക്, എൻ്റെ സയൻസ്, എൻ്റെ ഗവേഷണം, എൻ്റെ അതൊന്നും എനിക്ക് വിഷയമല്ല. എൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ കൽപ്പിച്ചതാണോ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ നിരോധിച്ചതാണോ അത് ഒഴിവാക്കാനും ഞാൻ തയ്യാറാണ്. എന്തുകൊണ്ട്? അശ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാ. മൂന്നാമത്തെ വിഷയം അത്തസ്ദീഖു ബിമാ അഖ്ബർ. അത്തസ്ദീഖു ബിമാ അഖ്ബർ. മുഹമ്മദ് മുസ്തഫ എന്തെങ്കിലും ഒരു സംഭവം എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ എൻ്റെ ചിന്തക്ക് യോജിച്ചെന്ന് വരില്ല, എൻ്റെ ബുദ്ധിക്ക് യോജിക്കൂല, എൻ്റെ ലോജിക്കിന് അനുകൂലമാവൂല, സയൻസിനെതിരായിരിക്കും, 1999 ചിലപ്പോൾ അതിന് എതിരായിരിക്കും. തീർച്ച എൻ്റെ ഹബീബ് പറഞ്ഞതാണോ എങ്കിൽ അത് അംഗീകരിക്കാൻ, തസ്ദീഖ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എന്തുകൊണ്ട്? അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ. ഞാൻ അള്ളാഹ്ക്ക് അങ്ങനെ ഒരു കരാറ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം എന്താണ് വിഷയം. നാലാമത്തെ വിഷയം അല്ലിബാദത്തു ബിമാ ശറഅ. മുഹമ്മദ് മുസ്തഫ അവിടുത്തെ റിസാലത്തിന്റെ കയ്യൊപ്പോടെ ശരീഅത്തിൽ ഉൾക്കൊള്ളിച്ചു തന്നത് മാത്രമേ ഞാൻ ഇബാദത്തായിട്ട് അംഗീകരിക്കുകയുള്ളൂ. ഒരു മൗലാന പറഞ്ഞു, ഒരു ശൈഖുന പറഞ്ഞു, അല്ലെങ്കിൽ ഒരു നേതാവ് പറഞ്ഞു, അല്ലെങ്കിൽ നേതൃത്വം പറഞ്ഞു, അതല്ലെങ്കിൽ ഒരു ജിന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു മലക്ക് പറഞ്ഞു, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബീവി പറഞ്ഞു, ഒരു ബാവ പറഞ്ഞു, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തങ്ങൾ പറഞ്ഞു, ഉസ്താദ് പറഞ്ഞു, ഇതെനിക്ക് ബാധകമല്ല. വൽ ഇബാദത്തു ബിമാ ശറഅ. ഞാൻ ഷഹാദത്ത് നൽകിയ, ഞാൻ അള്ളാഹ്ക്ക് കരാറ് ചെയ്തിരിക്കുന്ന, ഉടമ്പടി ചെയ്തിരിക്കുന്ന,
പ്രവാചകനെ അനുസരിച്ചോളാം എന്ന് ഞാൻ ഉടമ്പടി ചെയ്തിട്ടുണ്ട്. അപ്രവാചകൻ എനിക്കെന്താണോ ശരീരത്തിൽ ഉൾക്കൊള്ളിച്ചു തന്നിരിക്കുന്നത് അത് മാത്രമേ ഞാൻ അംഗീകരിക്കുകയുള്ളൂ. അതിന്റെ അപ്പുറത്തെ എത്ര വലിയ ആള് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഫഹുവ റദ്ദ്. എന്തുകൊണ്ട്? ഞാൻ അല്ലാഹ്ക്ക് കരാറ് കൊടുത്തു പോയിട്ടുണ്ട്, അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാ വഅഷ്ഹദു, ഇനിയും ഞാൻ ജീവിച്ച് തെളിയിക്കാൻ തയ്യാറാണ് അല്ലാഹുവേ. എന്ത് തെളിയിക്കും? അന്ന മുഹമ്മദൻ റസൂലുള്ളാ, നീ ഞങ്ങൾക്ക് അയച്ചു തന്ന മുഹമ്മദില്ലേ, ആ മുഹമ്മദ് നിന്റെ റസൂലാണ് എന്നത് ജീവിച്ച് തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അഅ്മാലുകളെ സമയകാലങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചതിന്റെ പിറകിലുള്ള ഹിക്മത്ത് അതാണ്. ഏതെങ്കിലും ഒരു അമലിനെ, ഏതെങ്കിലും ഒരു ഇബാദത്തിനെ മനുഷ്യർ ഉമ്മത്ത് അവരുടെ ലോജിക്ക് അനുസരിച്ച് തീരുമാനിക്കുന്നുണ്ടോ? അവരിഷ്ടപ്പെടുന്ന സമയത്ത് തീരുമാനിക്കുന്നുണ്ടോ? അവരുദ്ദേശിക്കുന്ന ദിവസം തീരുമാനിക്കുന്നുണ്ടോ? അവരുദ്ദേശിക്കുന്ന മാസം തീരുമാനിക്കുന്നുണ്ടോ? അതോ എന്റെ പ്രവാചകൻ നിശ്ചയിച്ചു കൊടുത്ത സമയത്തെ മാത്രം പരിഗണിച്ച്, എന്റെ പ്രവാചകൻ നിശ്ചയിച്ചു കൊടുത്ത കാലത്തെ മാത്രം പരിഗണിച്ചിട്ടാണോ അവർ കാര്യങ്ങൾ നിർവഹിക്കുന്നത് എങ്കിൽ അവരുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മാർക്കിട്ട് കൊടുക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല 12 മാസങ്ങളെ പരിചയപ്പെടുത്തി തന്നു. ഇന്ന ഇദ്ദത്തശ്ഹൂരി ഇൻദല്ലാഹി 12 ശഹ്റം ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാത്തി വൽ അർ, ആകാശഭൂമികൾ നിർമ്മിച്ച ഒന്നാം തീയതി മുതൽക്കേ അല്ലാഹുവിന്റെ അടുക്കൽ അംഗീകരിച്ച കലണ്ടർ 12 മാസമാണ്. കൂടുകയില്ല, കുറയുകയില്ല. ഇലാ യൗമിൽ ഖിയാമ, അതെവിടെയായിരുന്നാലും ശരി, ഭൂമിയിലായാലും ശരി, ചന്ദ്രനിലായാലും ശരി, ചൊവ്വയിലായാലും ശരി, സൗരയൂഥത്തിലെ മറ്റേതെങ്കിലും ഗോളത്തിലായാലും ശരി, അല്ലെങ്കിൽ നക്ഷത്രമണ്ഡലങ്ങൾ എവിടെയായാലും ശരി, ആകാശത്തിന് ചോട്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് സമയനിശ്ചിതം എങ്ങനെയായാലും ശരി, ദിവസത്തിന് എത്ര ദൈർഘ്യമുണ്ടായാലും ശരി, അള്ളാഹു ഒരു കൊല്ലത്തെ കണക്കാക്കുന്നത് 12 മാസത്തെ പരിഗണിച്ചുകൊണ്ടാണ് എന്ന് വിവക്ഷം. ആ 12 മാസത്തിൽ 5 മാസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ന്യൂട്രാക്കി നിർത്തി 7 മാസത്തെ അഅ്മാലുകളുമായി ബന്ധിപ്പിച്ചു അള്ളാഹു തആല. റജബ്, ശഅബാൻ, റമളാൻ, ശവ്വാൽ, ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, ഈ 7 മാസത്തെ അള്ളാഹു തആല അമലുകളുമായിട്ട് ബന്ധിപ്പിച്ചു. അതെ, ഷഹാദത്ത് പരിശോധിക്കാനുള്ള ടൈമായിട്ട് ദിവസമായിട്ട് അള്ളാഹു നിശ്ചയിച്ചു. ഇതിൽ 2 മാസത്തെ അള്ളാഹു ഒരു അമലും നിശ്ചയിക്കാതെ വെറും മാസത്തിന്റെ ബഹുമാനം മാത്രം വകവെച്ചു തന്നു. എന്തിന്? ബഹുമാനത്തിന്റെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ നോക്കാൻ. അതിലൊന്ന് റജബ് മാസമാണ്. റജബ് മാസത്തിൽ ഒരമലും ശറാക്കിയിട്ടില്ല. വിശാലത്തിന്റെ കയ്യൊപ്പോടെ ഒരു ഇബാദത്തും റജബ് മാസത്തിൽ അള്ളാഹു പ്രത്യേകമായി നിശ്ചയിച്ചു തന്നിട്ടില്ല. എന്താ അതേ അവസരം റജബിനെ ആദരിക്കുക എന്നുള്ളത് ഈമാന്റെ ഭാഗവും ആണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി, റജബിനെ ആദരിക്കുമ്പോൾ ആദരിക്കേണ്ട മാസമല്ലേ, അതുകൊണ്ട് നമുക്ക് ഇന്നത് ചെയ്യാമെന്ന് ആരെങ്കിലും തീരുമാനിക്കുന്നുണ്ടോ എന്നല്ലാക്കറിയണം. റജബ് 25 നോമ്പ് പോലെ അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ഇവിടെയാണ് ഷിയാക്കൾ പരാജയപ്പെടുന്നത്. റജബ് 25 ഒരു നോമ്പുണ്ട് എന്ന പ്രഖ്യാപനം അള്ളാഹുവിന്റെ കൽപ്പനക്കെതിരാണ്, പ്രവാചകന്റെ കൽപ്പനക്കെതിരാണ്. കാരണം റജബിനെ മാസത്തെ ഇക്റാം ചെയ്യാനേ കൽപ്പിച്ചിട്ടുള്ളൂ, ആ ഇക്റാമോടൊപ്പം അനുഷ്ഠാനം നിർവഹിക്കാൻ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അതേസമയത്ത് ഷഅബാൻ അനുഷ്ഠാനത്തിന്റെയും ആദരവിന്റെയും മാസമാണ്, റമളാൻ അനുഷ്ഠാനത്തിന്റെയും ആദരവിന്റെയും മാസമാണ്, ഷവ്വാൽ അനുഷ്ഠാനത്തിന്റെയും ആദരവിന്റെയും മാസമാണ്, ദുൽഖഅദ അനുഷ്ഠാനത്തിന്റേതല്ല ആദരവിന്റേത് മാത്രമാണ്. ദുൽഖഅദ് മാസത്തെ പരിഗണിച്ചുകൊണ്ട് ഒരു വിവാദത്തും ശരീഅത്തിൽ വിസാലത്തിന്റെ കയ്യൊപ്പോടെ രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ദുൽഖഅദ് മാസത്തെ ആദരിക്കാനേ പറ്റുകയുള്ളൂ. അതിലൊരു പ്രത്യേക ആദരവുണ്ടല്ലോ എന്നും പറഞ്ഞ് ഏതെങ്കിലും മൗലാനാന്റെ വക, ഷെയ്ഖുനാന്റെ വക എന്തെങ്കിലും ഒരു അമല് കൂട്ടിക്കെട്ടിയാൽ ഫഹുവ റദ്ദ്. അത് കഴിഞ്ഞിട്ട് ദുൽഹജ്ജ് മാസം ആദരവിന്റെയും അനുഷ്ഠാനത്തിന്റെയും മാസമാണ്, മുഹറം മാസം ആദരവിന്റെയും അനുഷ്ഠാനത്തിന്റെയും മാസമാണ്. തീർച്ചയായിട്ടും മുസ്ലിം ഉമ്മ, മുഅ്മിനീങ്ങൾ, ഹിദായത്ത് നൽകപ്പെട്ടവർ, അല്ലാഹുക്ക് ഷഹാദത്ത് കൊടുത്തവർ, കരാറനുസരിച്ച് ജീവിച്ചോളാം, ഞാൻ നിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അനുസരിച്ച് ജീവിച്ചോളാം എന്ന കരാറ്, മുഹമ്മദുർ റസൂലിനെ അനുസരിച്ച് ജീവിച്ചോളാം എന്ന കരാറ്, ആ കരാറ് പാലിക്കുന്നുണ്ടോ എന്ന് അറിയാനാണ് അല്ലാഹു തആല 7 മാസത്തെ സെലക്ട് ചെയ്തു. അത് 2 മാസം ഇക്റാം മാത്രമാക്കി, ആദരവ് മാത്രമാക്കി, ബാക്കിയുള്ള മാസം ആദരവോടൊപ്പം അനുഷ്ഠാനവും നിശ്ചയിച്ചു തന്നു. ബാക്കി 5 മാസം അള്ളാഹു തആല ന്യൂട്രാക്കി വെച്ചു. അതിൽ ഇക്റാമും ഇല്ല, അഅ്മാലും ഇല്ല. ഏതുപോലെ സഫർ മാസം പോലെ, റബീഉൽ അവ്വൽ മാസം പോലെ, റബീഉല്ലാഹിർ മാസം പോലെ, ജുമാദുല്ലവ്വൽ മാസം പോലെ, ജുമാദുല്ലാഹിർ മാസം പോലെ, ഈ 5 മാസത്തിൽ ആദരിക്കാനും നമ്മോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. എന്തെങ്കിലും തരത്തിൽ ഒരു അനുഷ്ഠാനം ദീനിന്റെ പേര് നടത്താനും കൽപ്പിക്കപ്പെട്ടിട്ടില്ല. എങ്കിൽ റബീഉല്ലവ്വൽ മാസവുമായി ബന്ധപ്പെട്ടത് എന്താണ് എന്ന് അവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
അതിന് ശരീരത്തിൽ വല്ല നിയമവുമുണ്ടോ വകുപ്പുമുണ്ടോ? അതോ നമ്മുടെ ലോജിക്കനുസരിച്ച് നമ്മുടെ താല്പര്യം അനുസരിച്ച് ആരോ കടത്തിക്കൂട്ടി അള്ളാഹുവിന്റെ കൽപ്പനക്കെതിരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത ഷഹാദത്തിനെതിരിൽ, മുഹമ്മദുർ റസൂലിനെ കൊടുത്ത ഷഹാദത്തിനെതിരിൽ ആരൊക്കെയോ ചെയ്തു കൂട്ടിയത് നല്ലതെന്നും പറഞ്ഞ് ചെയ്യലാണോ എന്ന് തിരിച്ചറിയാൻ ഈ ഉമ്മത്തിന് സാധിക്കണം. ഇതിൽ പ്രധാനപ്പെട്ടത് റമദാൻ മാസമാണ്. റമദാൻ മാസത്തിന് നാല് തരത്തിലുള്ള ആദരവ് അള്ളാഹു തആല നൽകി. ഒന്നാമത്തെ ആദരവ് അടിസ്ഥാനപരമായി, ബാക്കിയുള്ളത് അതിന്റെ അനുബന്ധമായിട്ടും അടിസ്ഥാനപരമായി റമദാൻ മാസം. റമദാൻ മാസം പണ്ടേ ഉള്ള മാസമാണ്. ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പേ റമദാൻ മാസം നിലവിലുണ്ട്. നൂറ്റാണ്ട് ആയിരക്കണക്കിന് കൊല്ലം മുമ്പേ റമദാൻ അടക്കമുള്ള മുഹറം പോലുള്ള മാസങ്ങൾ നിലവിലുണ്ട്. ഖുറൈശികൾ ആ മാസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനൊരു മാസമാണ് റമദാൻ. അള്ളാഹു തആല റമദാനിന് പ്രത്യേകമായ ചില പദവികൾ നൽകാൻ തീരുമാനിച്ചു. അതിൽ ഒന്നാമത്തെ പദവി എന്താണ്? ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്നാണ് ഒന്നാമത്തെ പദവി. അത് വിശദീകരിച്ചു കഴിഞ്ഞു നമ്മുടെ ഖതീബുമാര്, നമ്മുടെ ഇമാമിങ്ങളൊക്കെ. രണ്ടാമത്തെ പദവി എന്താണ്? രണ്ടാമത്തെ പദവി, ഫമൻ ഷഹിദ മിൻകും ഷഹ്റ ഫലിയസും, ഒരു മാസത്തെ നോമ്പ് അനുഷ്ഠിക്കണം എന്നത് അള്ളാഹുവിന്റെ അജലാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ്. എല്ലാ സമുദായത്തിനും എല്ലാ ഉമ്മത്തിനും, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബലികും ലഅല്ലകും തത്തഖൂൻ, എല്ലാ ഉമ്മത്തിനും നോമ്പുണ്ട്. അതെ, മുഹമ്മദ് ഈ ഉമ്മത്തിന്റെ നോമ്പ് ഏത് മാസമായിരിക്കണം എന്ന് അള്ളാഹുവിന് താല്പര്യമുണ്ട്. ആ താല്പര്യം അനുസരിച്ച് അള്ളാഹു റമദാനെ തിരഞ്ഞെടുക്കുകയാണ്. അള്ളാഹു തആല പറഞ്ഞു, റമദാൻ മാസത്തിന്റെ പിറവി നിങ്ങൾ കാണാനിടയായാൽ നിങ്ങൾ ഒരു മാസം നോമ്പനുഷ്ഠിക്കണം. അപ്പൊ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടൊരു ഇബാദത്തായ നോമ്പിനെ റമദാനുമായിട്ട് കണക്ട് ചെയ്തു അള്ളാഹു തആല. ഇത് രണ്ടാമത്തെ ആദരവാണ് മാസത്തിന്റെ. മൂന്നാമത്തെ ആദരവ് എന്താണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയായി ഏതാനും വർഷങ്ങൾ നുബുവത്തുമായിട്ട് മുമ്പോട്ട് പോയി, അതായത് പരിശീലനവുമായിട്ട് മുന്നോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് യാ യുഹൽ മുദ്ദസ്സിറു എന്ന സൂറത്തിറങ്ങലോടുകൂടി ദഅവത്തിന്റെ ഡ്യൂട്ടിയിലേക്ക് കടന്നു. സഫാമലയുടെ ഉച്ചയിൽ കയറിയിരുന്നുകൊണ്ട് ആദ്യത്തെ ദഅവത്തി പ്രസംഗം നടത്തി. അതോടുകൂടി അഷ്റഫുൽ ഖൽക്ക് റസൂലുമായി. ഏതാണ്ട് 13 കൊല്ലക്കാലം മക്ക മുക്കറമയിൽ ഈ ദഅവത്തുമായി മുന്നോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് 12 ഹിജ്റ പോയി, മദീനയിലേക്ക് ഹിജ്റ പോയി. 2 കൊല്ലക്കാലം മദീനയിൽ താമസിച്ചു. അങ്ങനെ 15 കൊല്ലക്കാലം നുബുവത്തിന്റെയും റിസാലത്തിന്റെയും നഹ്ജനുസരിച്ച് അവിടുത്തെ പ്രഥമ ശിഷ്യന്മാർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ ഷഹാദയും മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ ഷഹാദയും വിശദീകരിച്ചു കൊടുക്കുകയായിരുന്നു. 15 കൊല്ലക്കാലം, 15 വർഷക്കാലം. 15 വർഷം പൂർത്തിയായപ്പോൾ അള്ളാഹു തീരുമാനിച്ചു മുഹമ്മദ് മുസ്തഫ തങ്ങൾ എത്രത്തോളം ഈ ഷഹാദത്തിൽ പുരോഗതി നേടിയിട്ടുണ്ട് എന്ന് അള്ളാഹു തആലക്ക് അറിയണം. ഒന്നുകൂടി കേൾക്കുക, മുഹമ്മദ് മുസ്തഫ തങ്ങൾ എത്രത്തോളം ഈ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ പുരോഗതി നേടിയിട്ടുണ്ട് എന്ന് അള്ളാഹു തആലക്ക് അറിയണം. ഒപ്പം ഒന്നിച്ചുള്ള പ്രാഥമിക പ്രഥമ വിദ്യാർത്ഥികൾ 15 കൊല്ലക്കാലം മുഹമ്മദ് നബിന്റെ ഗുരുകുലത്തിൽ ഷഹാദത്തും തൗഹീദും പഠിച്ച ആ വിദ്യാർത്ഥികൾ എത്രത്തോളം ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രായോഗികമാക്കാൻ ശീലിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു തആലക്ക് അറിയണം. എത്രത്തോളം മുഹമ്മദുർ റസൂലുള്ളാഹിയിലെ റിസാലത്തനുസരിച്ച് ജീവിക്കാമെന്ന ഷഹാദത്ത് യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട് എന്ന് അള്ളാഹു തആലക്ക് അറിയണം. അതിന് അള്ളാഹു തആല ചെയ്ത ഏർപ്പാടാണ് ബദർ യുദ്ധം. വല്ലാഹി ബദർ യുദ്ധം യുദ്ധമല്ല, സായുധ സംഘടനമല്ല, രാഷ്ട്രീയ സംഘടനമല്ല. 19-ാം നൂറ്റാണ്ടിന് ശേഷം ഓറിയന്റലിസ്റ്റുകൾ ഇസ്ലാമിനെ കൊച്ചാക്കൻ അതിനെ യുദ്ധമാക്കി മാറ്റിയതാണ്. വല്ലാഹി സുമ്മ വല്ലാഹി, ബദറിനെ യുദ്ധം എന്ന് ഉദ്ഘോഷിക്കുന്നത് ഇസ്ലാമിന്റെ പ്രബോധകന്മാർക്ക് യോജിച്ചതല്ല. പിന്നെന്താണ് ബദർ? എന്താണ് ബദർ? മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ഷഹാദത്ത് അല്ലാഹു തആലക്ക് ടെസ്റ്റ് ചെയ്യണം, സഹാബാക്കളുടെ ഷഹാദത്ത് അല്ലാഹു ടെസ്റ്റ് ചെയ്യണം. 100 മാർക്കോടെ 313 അനുയായികളും ഹബീബും ജയിച്ചു. മാർക്കോടെ, 100 മാർക്കോടെ, ഫസ്റ്റ് റാങ്കോടെ, 24 കാരറ്റോടെ അള്ളാഹു തആല ഷഹാദത്തിനെ അംഗീകരിച്ചു. അതിന് പ്രതിഫലമായി അള്ളാഹ് ഇടപെട്ടു, മലക്കുകളോട് പറഞ്ഞു ഇനി ബാക്കി നിങ്ങൾ നടത്തിക്കളാ എന്ന്. 5000 മലക്കുകളെ ഇറക്കി അള്ളാഹു തആല. എന്തിന്? മുഹമ്മദ് മുസ്തഫാന്റെ ഷഹാദത്ത് 100 മാർക്കോടെ ജയിച്ചതിന്റെ ആനന്ദം, മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന കലിമയിലുള്ള ഷഹാദ പ്രാവർത്തികമാക്കിയ പ്രിയപ്പെട്ട സഹാബാക്കൾ, അതിൽ അള്ളാഹിന്റെ സന്തോഷം അള്ളാഹു തആല പ്രകടിപ്പിച്ചതാണ്. എന്നിട്ടെല്ലാം കഴിഞ്ഞിട്ട് അള്ളാഹു തആല പറഞ്ഞു, ഫഅലു മാ ശിഅതും ഇന്നി ഖദ് ഗഫർതു ലക്കും, ഓ സഹാബാക്കളെ നിങ്ങൾ ഇഷ്ടം പോലെ ജീവിച്ചോ, ഇനി നിങ്ങളെ ഞാൻ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, എനിക്ക് നിങ്ങളെ നന്നായിട്ട് തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഞാൻ നിങ്ങൾ എങ്ങനെ ജീവിച്ചോളിൻ എല്ലാം നിങ്ങൾക്ക് ഞാൻ പൊരുത്തപ്പെട്ടു വന്നിരിക്കുന്നു. എന്താ മനസ്സിലാക്കേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത ഷഹാദ, അള്ളാഹു മാത്രമാണെല്ലാം,
മുഹമ്മദ് മുസ്തഫാന്റെ മനസ്സിൽ എത്രത്തോളം ഇത് കടന്നിട്ടുണ്ട് എന്ന് അല്ലാഹു അറിയണം. മദീനത്തുനിന്ന് പുറപ്പെടുമ്പോൾ യുദ്ധത്തിന്റെ സൂചന പോലും അല്ലാഹു കൊടുത്തില്ല നബിതങ്ങൾക്ക്, സഹാബാക്കൾക്ക് നബിതങ്ങളും കൊടുത്തില്ല. അല്ലാഹു പറഞ്ഞാലല്ലേ നബിതങ്ങൾക്ക് സഹാബാക്കൾ കൊടുക്കാൻ പറ്റുള്ളൂ. മദീനത്തുനിന്ന് പുറപ്പെട്ടു, അബൂ സുഫിയാന്റെ കച്ചവട സംഘമാണ് ലക്ഷ്യം, സാധിക്കുന്നവരൊക്കെ വാ എന്ന് മാത്രമേ ഹബീബ് മദീനയിൽ വെച്ച് വിളംബരം ചെയ്തുള്ളൂ. അങ്ങനെയാണ് ഏഴൊട്ടകവും രണ്ട് കുതിരയുമായിട്ട് എണ്ണപ്പെട്ട ചില സഹാബാക്കൾ ഹബീബിനോടൊപ്പം പുറപ്പെടുന്നത്. 1,100 കിലോമീറ്റർ യാത്ര ചെയ്ത് തീർന്നപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല യുദ്ധമുണ്ടാകും കേട്ടോ എന്ന് അറിയിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, അഷ്റഫുൽ ഖൽക്കിനെ പറ്റിക്കുകയായിരുന്നു അല്ലാഹു തആല? അതോ അല്ലാഹു തആലക്ക് ഭാവി കാര്യങ്ങൾ അറിയില്ല എന്ന് തന്നെ പറയേണ്ടി വരുമായിരുന്നോ? അതാത് സമയത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെ അല്ലാഹു അറിയൂ എന്ന് ശിഈ വിഭാഗത്തിലെ ചില ഗ്രൂപ്പുകൾ പറയും പോലെ നാം പറയണോ? അള്ളാഹു അറിയുമായിരുന്നില്ലേ അബൂ ജഹലിന്റെ പട്ടാളം വരുമെന്ന കാര്യം? എന്നിട്ട് എന്റെ മുൻകൂട്ടി ഒരു സൂചന കൊടുത്തില്ല, ആയുധം കരുതിക്കോളൂ, ചിലപ്പോൾ യുദ്ധം നടക്കാനിടയുണ്ടെന്നെങ്കിൽ അള്ളാഹു തആലക്ക് പറയാമായിരുന്നില്ലേ? അള്ളാഹിന്റെ ലക്ഷ്യം യുദ്ധം നടക്കലല്ല. പിന്നെ കയ്യിൽ ഒരു ചുക്കും ഇല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹിലുള്ള ഷഹാദ എത്രത്തോളം തഹഖീഖ് ചെയ്തിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ, ഇത് അള്ളാഹു തആലക്ക് അറിയണം. ആ മുഹമ്മദ് മുസ്തഫാന്റെ ഗുരുകുലത്തിലെ ഫസ്റ്റ് ബാച്ച് വിദ്യാർത്ഥികൾ എത്രത്തോളം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് അല്ലാഹു തആലക്ക് അറിയണം. അറിഞ്ഞു അല്ലാഹു തആല എന്തു പറഞ്ഞു സൂറത്തുൽ അൻഫാൽ? വഇദ് യഈദുക്കുമുല്ലാഹു ഇഹ്ദ ത്വായിഫതൈനി, ഓ മുഹമ്മദ്, രണ്ടാലൊരു സംഘം നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ കരാറു ചെയ്യുന്നു. ഒരു സംഘം അബൂ സുഫിയാന്റെ കച്ചവട സംഘമാണ്, മറ്റേത് അബൂ ജഹലിന്റെ നേതൃത്വത്തിൽ വരുന്ന യുദ്ധ സംഘമാണ്. രണ്ടിൽ ഒന്ന് മാത്രമേ നിങ്ങൾക്കുള്ളൂ. അറിയാൻ കഴിഞ്ഞു അബൂ സുഫിയാന്റെ കച്ചവട സംഘം ജിദ്ദ വഴി ചെങ്കടലിന്റെ തീരത്തൂടെ മക്കായിൽ എത്തിക്കഴിഞ്ഞു എന്ന്. അപ്പോൾ പിന്നെ ആ ഒരു സംഘത്തെ കിട്ടൂല എന്ന് ഉറപ്പായി. പിന്നെ രണ്ടാമത്തെ സംഘം അബൂ ജഹലിന്റെ യുദ്ധ സംഘമാണ്. മുഹമ്മദ് മുസ്തഫ തങ്ങൾ എന്ത് തീരുമാനമെടുക്കണം? എന്ത് തീരുമാനമെടുക്കണം? അള്ളാഹു നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിൽ ആയുധമെടുക്കാമായിരുന്നു. ആയുധമില്ലാതെ എങ്ങനെ യുദ്ധം ചെയ്യും? അപ്പോഴാണ് സഹാബാക്കളും അഷ്റഫുൽ ഖൽക്കും, അതെ അള്ളാഹു തആല പറഞ്ഞില്ലേ അഹസിബന്നാസ്, മുഅ്മിനീങ്ങൾക്ക് തോന്നിപ്പോയോ, അയ്യുത്തിറക്കു, നിങ്ങൾ അങ്ങ് വിട്ടേക്കുമെന്ന്, അയ്യഖൂലു ആമന്ന, ഞങ്ങളൊക്കെ മുഅ്മിനീങ്ങളാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ, ഞങ്ങളൊക്കെ കലിമ ചൊല്ലിയവരാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങളെ അങ്ങ് വിട്ടേക്കുമെന്ന് നിങ്ങൾക്ക് തോന്നിപ്പോയോ, ഫഹും ലാ യുഫ്തനൂൻ, അതൊക്കെ പരീക്ഷിച്ച് ജയിപ്പിക്കാതെ, പരീക്ഷിച്ച് ടെസ്റ്റ് ചെയ്ത് ബോധ്യപ്പെടുത്താതെ നിങ്ങളെ ഞാൻ അങ്ങ് വിടുമെന്ന് നിങ്ങൾക്ക് തോന്നിപ്പോയോ? വലഖദ് ഫത്തന്നല്ലദീന മിൻ ഖബലിഹിം, ഓ മുഹമ്മദ്, നിങ്ങളെ പൂർവികന്മാരായ നബിമാരെ ഞാൻ വിട്ടിട്ടില്ല, മൂസ നബിയെ ഞാൻ വിട്ടിട്ടില്ല, ഇബ്രാഹിമിനെ വിട്ടിട്ടില്ല, നൂഹിനെ വിട്ടിട്ടില്ല, ഷുഐബിനെ വിട്ടിട്ടില്ല, അതേ നബിമാരെ ആരെയും ഹൂദിനെയും സാലിഹിനെയും വിട്ടിട്ടില്ല. കെട്ടുകെടുത്ത പരീക്ഷണത്തിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത ഷഹാദ ജയിപ്പിച്ചിട്ടല്ലാതെ ഇത് നിങ്ങൾക്കും സംഭവിക്കുമെന്നാണ് അല്ലാഹുവിന്റെ കൽപ്പന. അതാണ് ബദറിൽ നടന്നത്. 50 ദിർന് വേണ്ടി ഇതൊക്കെ വിശദീകരണം വല്ലപ്പോഴുമായിട്ട് അലിമികളിൽ നിന്നും ഇൽമിന്റെ അഹ്ലുകാരിൽ നിന്നും കേൾക്കണം. ആ ബദർ അല്ലാഹു തആല നടത്താൻ തീരുമാനിച്ചത് റമദാൻ മാസത്തിലാണ്. ഇതാണ് റമദാൻ മാസത്തിന്റെ മൂന്നാമത്തെ പ്രത്യേകത. നാലാമത്തെ പ്രത്യേകത, ഫീഹി ലൈലത്തുൻ ഖൈറു മിൻ അൽഫി ശഹർ. റമദാൻ മാസത്തിലാണ് അല്ലാഹു തആല അവന്റെ ബഡ്ജറ്റ് തീരുമാനിക്കുന്നത്. ഒരു കൊല്ലത്തേക്കുള്ള തീരുമാനം അള്ളാഹു തആല ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നത് റമദാൻ മാസത്തിലാണ്. അത് അതെ, റമദാൻ മാസത്തിൽ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. എന്താണ് ഖദറിന്റെ രാത്രി? വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ഓ മുഹമ്മദ്, നിങ്ങൾക്ക് ലൈലത്തുൽ ഖദറിനെ പറ്റി എന്തറിയാം? നിങ്ങൾ എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? ഒരു ചോദ്യത്തിലൂടെ മറുപടി അള്ളാഹ് എന്നെ പറയുന്നു, ലൈലത്തുൽ ഖദ്രി ഖൈറു മിൻ അൽഫി ശഹർ, 1,000 മാസത്തേക്കാൾ. കാൾ എന്ന് പറഞ്ഞാൽ ലക്ഷമാവാം, കോടിയാവാം, മില്യനാവാം, ബില്യനാവാം. ഇവിടെ മിൻ എന്ന അറബി പ്രയോഗത്തിന്റെ രീതി അതാണ്. അല്ലെങ്കിൽ എന്താ പറയേണ്ടിയിരുന്നത്? ഖൈറു മിൻ അൽഫി ശഹർ, ഖൈറു ഖൈറു ക അൽഫി ശഹർ, 1,000 മാസം പോലെ ഖൈറാണ് എന്ന് പറയണമായിരുന്നു അറബി ഗ്രാമർ അനുസരിച്ച്. ഇവിടെ മിൻ അൽഫി ശഹർ എന്ന് പറഞ്ഞപ്പോൾ 1,000 നിൽക്കുകയില്ല, 1,000 തുടക്കമാണ്. അത് കോടിയോ കോടാനുകോടികളോ ആയി ഇരട്ടിപ്പിക്കൻ അല്ലാഹു തയ്യാറുണ്ട് എന്നതിലേക്ക് അല്ലാഹു സൂചിപ്പിക്കുകയാണ് മിൻ അൽഫി ശഹർ എന്ന് പറഞ്ഞിട്ട്. ഇത് അല്ലാഹു തആല റമദാൻ മാസത്തിൽ ആയിരിക്കണമെന്നും മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞു, ഇൽതമിസു ലൈലത്തുൽ ഖദ്രി ഫിൽ അശ്റിൽ അവാഖിരി മിൻ റമദാൻ, ലൈലത്തുൽ ഖദ്റിനെ നിങ്ങൾ റമദാനിന്റെ അവസാനത്തെ 10 പ്രതീക്ഷിച്ചു കൊള്ളുക. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, റമദാന്റെ അവസാനത്തെ 10 ഒറ്റയിൽ പ്രതീക്ഷിക്കുക. രണ്ട് ഹദീസിനെയും ജമ്മു ചെയ്തുകൊണ്ട് ഹദീസ് പണ്ഡിതന്മാർ പറഞ്ഞത്,
ഒറ്റയെയും ഇരട്ടയെയും വേദനിക്കുന്നതിൽ കാര്യമില്ല. അവസാനത്തെ പത്ത് മുഴുവനും പ്രതീക്ഷിക്കലാണ് ഈ ഹദീസ് കൊണ്ട് മനസ്സിലാകുന്നത്. അതിനാണ് അത്തരത്തിലൊരു വിവരണം അഷ്റഫുൽ ഖൽക്ക് തന്നത് എന്ന്. അപ്പൊ പിന്നെ ഇരട്ടയാണ് ഒറ്റയാണ് എന്ന് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടാ നിൽക്കണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൽ എന്താണ് ചെയ്യുന്നത്? ഫീഹാ യുഫറഖു കുല്ലു അംരിൻ ഹകീം, സൂറത്തു ദുഖാൻ. ഫീഹാ, ആ രാത്രിയിലാണ് യുഫറഖു കുല്ലു അംരിൻ ഹകീം, അല്ലാഹുവിന്റെ ദർബാറിൽ അവൻ തീരുമാനിച്ച് ഉറപ്പിച്ച് റെക്കോർഡാക്കി വെച്ചിരിക്കുന്ന വിഷയങ്ങൾ. ഒരു കൊല്ലത്തേക്ക് ആവശ്യമുള്ളത് അതാത് ഉദ്യോഗസ്ഥന്മാർക്ക് വിഹിതിച്ചു കൊടുക്കുന്നത് ആ രാത്രിയിലാണ്. ഫീഹാ, ആ രാത്രിയിലാണ് യുഫ്റഖു വിഹിതിക്കുന്നത്, വേർപിരിക്കുന്നത്. കുല്ലു അംരിൻ ഹകീം, നേരത്തെ തീരുമാനിച്ചല്ല റെക്കോർഡാക്കി വെച്ചിരിക്കുന്ന സകല കാര്യങ്ങളെയും അടുത്തൊരു കൊല്ലത്തേക്കുള്ളത് തീരുമാനമെടുക്കുന്നത് ഈ രാത്രിയിലാണ് എന്ന്. അതുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത്, അവസാനത്തെ പത്തിന്റെ രാത്രിയിൽ നിങ്ങൾ പ്രതീക്ഷിക്കുക. അല്ലാഹു ഒന്നാം ആകാശത്തിലേക്ക് വരുന്നുണ്ട്, അല്ലാന്റെ മലക്കുകൾ ഭൂമിയിലേക്കും വരുന്നുണ്ട്, സമയം നിങ്ങൾ പാഴാക്കി കളയരുത് എന്ന് അല്ല പറഞ്ഞു. തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ, ആ രാത്രിയിൽ മലക്കുകളായ മലക്കുകളെ മുഴുവനും സകല ജോലികളും നിർത്തിവെച്ച് സ്പെഷ്യൽ ഡ്യൂട്ടിക്കാരായി ആ രാത്രിയിൽ ഭൂമിയിലേക്ക് ഇറങ്ങുന്നതാണ്. അവരെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, ബിഇദ്നി റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ സമ്മതപ്രകാരമാണ് അവരിറങ്ങി വരുന്നത്. വർറൂഹ്, രണ്ടഭിപ്രായം പറഞ്ഞു, ജിബിരിയിലും അക്കൂട്ടത്തിലുണ്ടാകുമെന്നാണ് എന്റെ അഭിപ്രായം, അല്ലെങ്കിൽ അർവാഹികളാണ്, മുഅ്മിനുകളുടെ അർവാഹികളാണ് എന്നതാണ് രണ്ടാമത്തെ അഭിപ്രായം. രണ്ടഭിപ്രായമാണെങ്കിലും അത് ഹക്കും ശരിയുമാണ്. എന്തുകൊണ്ട്? മുഅ്മിനുകളെ അല്ലാഹു അത്ര ആദരിക്കുന്നു എന്നർത്ഥം. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലായ ഞങ്ങൾ പറഞ്ഞു, യൻസിലുല്ലാഹു തബാറക വ തആല, അല്ലാഹു തആല ഇറങ്ങി വരും, ഒന്നാം ആകാശത്തിലേക്ക്, എല്ലാ രാത്രികളിലും, രാത്രിയുടെ മൂന്നിൽ രണ്ട് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ഒന്നര മണി രണ്ട് മണിയാകുമ്പോഴേക്ക് അല്ലാഹു ആകാശത്തിലെത്തല. എങ്ങനെ? അല്ലാഹു ആലം. അത് നമ്മൾ ചോദിക്കണ്ട, എങ്ങനെ? അല്ലാഹു ആലം. ഏതുപോലെ? അല്ലാഹു ആലം. അല്ല പറഞ്ഞു ഇറങ്ങുമെന്ന്, ഇറങ്ങും തന്നെ, അതിനപ്പുറം പിന്നെ ഡിസ്കസ് ഇല്ല. ബിലാ കൈഫിയ, എങ്ങനെയെന്ന് ചോദിക്കണ്ട. ബിലാ തക്യീഫ് വലാ തംസീൽ വലാ തശ്ബീഹ്, എങ്ങനെ എന്നത് അള്ളാഹുവിന്റെ ബന്ധപ്പെട്ട ചോദ്യത്തിൽ പെട്ടതല്ല. ഏത് പോലെ എന്നതും ചോദിക്കാൻ പറ്റുകയില്ല, ഏത് രീതിയിലെന്നും ചോദിക്കാൻ പറ്റുകയില്ല. അല്ല എന്താണോ അള്ളാന്റെ ദാത്തിനെ പറ്റി പറഞ്ഞത് അത് അംഗീകരിച്ചൊടുക്കലാണ് ഷഹാദത്തിന്റെ ഭാഗം, അല്ലെങ്കിൽ യുക്തിയുടെ ഭാഗമായി മാറും. അതോടെ ഷഹാദത്ത് ബാത്തിലാവുകയും ചെയ്യും. ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യമായ ഷഹാദ ബാത്തിലാകുകയും ചെയ്യും. നിസ്കാരം ബാത്തിലാവും പോലെ, നോമ്പ് ബാത്തിലാവും പോലെ, ഹജ്ജ് ബാത്തിലാവും പോലെ, സക്കാത്ത് ബാത്തിലാവും പോലെ, ഷഹാദത്ത് ബാത്തിലാവും. ഷഹാദത്ത് ബാത്തിലായാൽ കാലാകാലം തീർന്നു, മറ്റുള്ളത് ബാത്തിലായാൽ അഡ്ജസ്റ്റ് ചെയ്ത് നന്നാക്കാവുന്നേ ഉള്ളൂ പിന്നീട്. അപ്പൊ മനസ്സിലാകുന്ന വിഷയം എന്താ? അല്ലാഹു തആല ഒന്നാം ആകാശത്തിൽ ഇറങ്ങും, അവസാനത്തെ റമദാന്റെ അവസാനത്തെ പത്തിന് മലക്കുകളായ മലക്കുകൾ മുഴുവനും ഭൂമിയിലും ഇറങ്ങും, ഓടുകയാണ് അല്ലാഹുവിന്റെ മലക്കുകൾ ദുനിയാവ് മുഴുവനും. എന്നിട്ട് അള്ളാഹുവിന്റെ അടിമകൾ എന്താണ് ചെയ്യുന്നത് എന്ന് അള്ളാഹ് അറിയണം. അത് അത് റെക്കോർഡാക്കാൻ അള്ളാഹു ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരിറങ്ങും പള്ളിയായ പള്ളികളിൽ, വീടായ വീടുകളിൽ, തെരുവായ തെരുവുകളിൽ. എന്നിട്ട് അവർ നോക്കും അള്ളാഹുവിന്റെ മുമ്പിൽ ആരാണ് കരയുന്നത്, ആർക്കാണ് എന്താണ് ആവശ്യം. അപ്പോഴേക്കും വിളി വരും ആകാശത്തിൽ നിന്ന്, അള്ളാന്റെ വിളി, അലാ മുസ്തഗ്ഫിറിൻ ഫഅഗ്ഫിറു ലഹ, എന്താ പൊറുക്കലിനെ തേടാൻ ആരുമില്ലേ, നിങ്ങൾക്ക് പുറത്ത് കിട്ടണ്ടേ, ഫഅഗ്ഫിറുല, ഞാനിതാ തയ്യാറായിട്ടുണ്ട് നിങ്ങൾക്ക് പുറത്തു തരാൻ. ആ സന്ദർഭത്തിൽ പാതിരാവിൽ, പാതിരാ കഴിഞ്ഞതിന് ശേഷം അർദ്ധരാത്രിയിൽ ഭൂമിയിൽ കടന്നുകൊണ്ട് ഞാനുണ്ട് അല്ലാഹുവേ, എനിക്ക് ആവശ്യമുണ്ട് അല്ലാഹുവേ, എനിക്ക് പുറത്തു തരണം അല്ലാഹുവേ, ഞാൻ ആവശ്യക്കാരനാണ് അല്ലാഹുവേ എന്ന് ഭൂമിയിൽ നിന്ന് തിരിച്ചങ്ങോട്ട് പറയാൻ ആളുണ്ടാവണം ഈ ഉമ്മത്തിൽ. അതാണ് ദീൻ, അതാണ് ദീനുൽ ഇസ്ലാം. ഉടനെ തന്നെ അള്ളാന്റെ ചോദ്യം വരും, അലാ മുസ്തർസിഖിൻ ഫഅർസുഖുഹു, ആവശ്യക്കാരില്ലേ നിങ്ങളുടെ കൂട്ടത്തിൽ, നിങ്ങൾക്ക് ആവശ്യം പൂർത്തിയാക്കി കിട്ടണ്ടേ, പ്രശ്നങ്ങളില്ലേ നിങ്ങൾക്ക്, പ്രശ്നം പരിഹരിച്ച് കിട്ടണ്ടേ, നിങ്ങൾ തീർച്ചയായിട്ടും പറ, ആരൊക്കെയാണ് ആവശ്യക്കാര്, ഫഅർസുഖുഹു, ഞാൻ അവർ ആവശ്യം പൂർത്തിയാക്കാൻ തയ്യാറാണ്. നമുക്കത് പറയാൻ സാധിക്കണം, ഒരു രണ്ട് മണി സമയത്ത്, ഒരു മൂന്ന് മണി സമയത്ത്, ഉണ്ടല്ലാഹുവേ ഞാൻ ആവശ്യക്കാരനാണ്, ഞാൻ ആവശ്യക്കാരനാണ്, എനിക്ക് ഇന്ന് ആവശ്യമുണ്ട്. അടുക്കള തൊട്ടങ്ങാടി വരെ, അങ്ങാടി തൊട്ട് അന്താരാഷ്ട്രം വരെ, ഭൂമി തൊട്ട് ആകാശം വരെ ആവശ്യമുണ്ട് അല്ലാഹുവേ, തീർത്ത് തന്നേ പറ്റൂ അല്ലാഹുവേ ചോദിക്കാൻ ആളുണ്ടാവണം. ആ സമയത്ത് പ്രതിനിധികൾ ഉണ്ടാവണം,
മൂന്നാമതായിട്ട് അല്ലാഹു തആല ചോദിക്കുന്നു, അലാ മുബ്തലൻ ഫആഫി, നിങ്ങളുടെ കൂട്ടത്തിൽ പരീക്ഷിക്കപ്പെടുന്നവരില്ലേ, നിങ്ങളുടെ കൂട്ടത്തിൽ പരീക്ഷണങ്ങൾ ഏർപ്പെട്ട് കഷ്ടപ്പെടുന്നവരില്ലേ, ബലാഹുകൾ വബാഹുകൾ അതൊക്കെ വന്നിട്ട് ബുദ്ധിമുട്ടുന്നവർ നിങ്ങളുടെ കൂട്ടത്തിലില്ലേ, എന്താ ചോദിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പല ഫആഫീഹി, അവർക്ക് ഞാൻ സൗഖ്യം നൽകാം, നിങ്ങൾ ചോദിക്കും. അതെ, ആ സമയത്ത് ഭൂമിയിൽ നിന്ന് കരച്ചൽ ഉയരണം, ഉണ്ട് അല്ലാഹുവേ, ഞങ്ങൾ പ്രശ്നത്തിലാണ്, ലോകം പ്രശ്നത്തിലാണ്, മുഅ്മിനീങ്ങൾ പ്രശ്നത്തിലാണ്, മുസ്ലിമീങ്ങൾ പ്രശ്നത്തിലാണ്, മനുഷ്യർ പ്രശ്നത്തിലാണ്, ഏ അല്ലാ ഇത് പിൻവലിക്കാൻ നീ കല്ലാതെ കഴിയില്ല അല്ലാ, അതുകൊണ്ട് ഇത് പിൻവലിച്ചേ പറ്റൂ, ഇനി താങ്ങാൻ ഞങ്ങൾക്കാവൂല, ഇനി സഹിക്കാൻ ഞങ്ങൾക്ക് പറ്റൂല, കരയണം, കണ്ണുനീർ തുള്ളികൾ വാക്കുകളേക്കാൾ അള്ളാഹുവിന്റെ മുമ്പിൽ കുന്നുകൂടണം, എന്നിട്ടൊന്നാൻ ആകാശത്തിൽ അള്ളാന്റെ തീരുമാനം അള്ളാഹു പ്രഖ്യാപിക്കണം, അത് മലക്കുകൾ റെക്കോർഡാക്കണം, അതിനി ഇരിക്കുന്ന ഞാനും നിങ്ങളും കാരണക്കാരാകണം. അല്ലാഹു അല്ലാഹു അക്ബർ. അതെ, പരിശുദ്ധ റമദാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് ഇന്ന്. പൂർവികന്മാരായ ആരിഫുകൾ പ്രേമാധിക്യത്താൽ റമദാനിന് യാത്ര പറയുമായിരുന്നു. അതിന് കൃത്യമായ പ്രമാണങ്ങളൊന്നും ഇല്ലെങ്കിലും അത് പ്രേമത്തിന്റെ ഭാഗമാണ്, ഇഷ്കിന്റെ ഭാഗം. അസ്സലാമു അലൈക യാ ശഹ്റ റമദാൻ, അസ്സലാമു അലൈക യാ ശഹ്റൽ ബറകത്തി വൽ റിദ്വാൻ, അസ്സലാമു അലൈക യാ ശഹ്റൽ മഗ്ഫിറത്തി വൽ ഗുഫ്റാൻ. ഈ രീതിയിൽ 30 ദിവസത്തെ കൂട്ടുകാരനെ പറഞ്ഞു വിടുമ്പോൾ അടുത്ത കൊല്ലമായിരിക്കും ചിലപ്പോൾ ജീവിച്ചിരിക്കുന്നെങ്കിൽ, ഇല്ലെങ്കിൽ ഇനി റമദാൻ ഇല്ല, അതുകൊണ്ട് തന്നെ ഈ യാത്ര സന്തോഷമായിരിക്കണം, റമദാനിന്റെ ദിനരാത്രങ്ങൾ എനിക്ക് സാക്ഷ്യം വഹിക്കുന്നതാകണം, റമദാനിന്റെ ദിനരാത്രങ്ങൾ എന്നോട് സന്തോഷിക്കുന്നതാവണം, റമദാനിന്റെ ദിനരാത്രങ്ങൾ എന്നെ വെറുക്കുന്നതാവരുത്, എനിക്കെതിരായിട്ട് അവന്റെ കാര്യം അപകടമാണെന്ന് അള്ളാഹുവോട് പറയുന്നതാവരുത്. ഏ അല്ലാ, ഈ ദാരുണമായ സന്ദർഭത്തിലും നിനക്ക് വേണ്ടി മെനക്കെട്ടവരാണിവർ, നിന്നോട് കരഞ്ഞവരാണിവർ, നിന്നോട് ചോദിച്ചവരാണിവർ, അവർ കൈവിടരുത് അല്ലാഹുവേ എന്ന് മലക്കുകൾ അള്ളാഹുവോട് ദുആ ചെയ്യണം ഈ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി. അതായിരിക്കട്ടെ ഇനി ബാക്കിയുള്ള ദിവസങ്ങൾ നമ്മുടെ ജോലി. അല്ലാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ പള്ളികൾ തിരഞ്ഞെടുത്തെന്ന് വരും, വീടുകൾ തിരഞ്ഞെടുത്തെന്ന് വരും. അതേ, റമദാൻ മാസത്തിന്റെ രാവുകൾ അഷ്റഫുൽ ഖൽക്ക് തങ്ങൾ വീട്ടിലാണ് ചെലവാക്കിയത്. അബൂബക്കർ സിദ്ദീഖിന്റെ രാവുകളും വീടുകളിലായിരുന്നു. അന്ന് സഹാബാക്കളും അങ്ങനെ തന്നെ. ബർറളിയല്ലാഹു അൻഹുവിന്റെ പകുതി കാലഘട്ടവും വീടുകളിൽ സജീവമായി റമദാൻ. അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല നുബയ്യ ബിനു കഅബിന്റെ നേതൃത്വത്തിൽ മദീന പള്ളിയിൽ ഇമാമും ജമാഅത്തായിട്ട് രാത്രി നിസ്കാരം നിർവഹിക്കാൻ ഏർപ്പാടാക്കി. അത് കഴിഞ്ഞതിന് ശേഷം അത് നടപ്പിൽ വരികയും ചെയ്തു. ഇവിടെ ഒരു കാര്യം നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്, പള്ളിയിൽ മാത്രമാണ് മുഅ്മിനീന്റെ ആത്മീയത ഒരുമിച്ച് കൂട്ടി സമ്മേളിപ്പിച്ച്, പള്ളിയിൽ മാത്രം ആത്മീയതയെ തൂക്കിക്കൂട്ടി വീടുകളും മൈതാനങ്ങളും നിരത്തകതയുടെ കേന്ദ്രങ്ങളാക്കി മാറ്റിയ സമുദായത്തിന് പള്ളി കാര്യകാരണസഹിതം ശരീഅത്തിന്റെ നിയമമനുസരിച്ച് അടക്കപ്പെടുകയോ ജമാഅത്ത് നിർത്തപ്പെടുകയോ ചെയ്യുമ്പോൾ അങ്കലാപ്പ് ഉണ്ടാകുന്നത് അത്തരക്കാർക്കാണ്. ആത്മീയതയെ പള്ളിയിൽ മാത്രം ഒതുക്കിയവർക്ക് സഹബാക്കൾക്കൊരു അതുക്കുണ്ടായില്ല. ഇഷറുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. കനസബുൽ ഖൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം ഫർദ് നിസ്കാരം ഒഴിച്ച് ബാക്കിയുള്ള സമയം ആത്മീയത വീട്ടിന്റെ അടുക്കളത്തിലായിരുന്നു ചെലവാക്കിക്കൊണ്ടിരുന്നത്. ഐസത്തു സിദ്ദീഖിന്റെ റിപ്പോർട്ട് നമുക്കിത് കാണാൻ പറ്റും. സഹാബാക്കളും അതാണ് ശീലിച്ചത്, ഉമ്മത്തും അതാണ് ശീലിച്ചത്. ഫർദ് നിസ്കാരത്തിന് മാത്രമേ നിങ്ങൾ പള്ളി പോകേണ്ടതുള്ളൂ, സുന്നത്ത് തീർച്ചയായിട്ടും വീട്ടിൽ നിന്നായിരിക്കണം. വീട് നിങ്ങൾ ഖബർ പോലെ ആക്കരുത്. ലാ തജ്അലു ബുയൂതക്കും ഖുബൂറ, ലാ തജ്അലു ബുയൂതക്കും ഖുബൂറ ولا تجعلوا قبري وثنا عيدا ولا تجعل قبري عيدا وثنا يعبد ولكن صلوا علي ولكن صلوا علي فان صلاتكم تبلغني حيثما كنتم നിങ്ങളെ വീടുകൾ ഖബർ പോലെ ആക്കരുത്. ഖബർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓതാനോ പാടാനോ ദിക്രി അല്ലാനോ സലാത്തി അല്ലാനോ ദുആ ചെയ്യാനോ അനുവാദമില്ലാത്ത കേന്ദ്രമാണ് ഖബർ. അവിടെ പോവ, സലാം പറഞ്ഞോളുക, ഹദീസിൽ പറഞ്ഞ ആ ഒരു വാക്ക് പറഞ്ഞ് തിരിച്ചു വന്നോളണം. അതുകൊണ്ട് പള്ളി ഖബറും പുറത്തു പോയി ഓതുക, ഖബറും പുറത്ത് നിക്കരുത്, ഖബറും പുറത്തെ സലാത്ത് ഇല്ല, അത് വീട്ടിലാണ് ചെയ്യേണ്ടത് എന്ന് അഷ്റഫുൽ ഖൽക്ക് പറഞ്ഞു. അതുകൊണ്ടാണ് ഇവിടെ നിങ്ങൾ ഖബർ പോലെ പുരയാക്കരുത്. ദിക്റില്ലാത്ത, സുന്നത്തില്ലാത്ത, ഖുർആനോത്തില്ലാത്ത, നിസ്കാരങ്ങളില്ലാത്ത വീടാക്കരുത് നിങ്ങൾ എന്ന് അഷ്റഫുൽ ഖൽക്ക് പറഞ്ഞു. കരുതുക, ഇവിടെ ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കുകയാ. ഇന്ന് 25 രാവാണ് വരാനിരിക്കുന്ന രാത്രി. കേവലം എണ്ണപ്പെട്ട രാവുകളാണ് മുഅ്മിനീങ്ങളെ ഇനി നമുക്ക് ബാക്കിയുള്ളത്. ബുധനാഴ്ച ചൊവ്വാഴ്ച മാസം കണ്ടാൽ ബുധനാഴ്ച പെരുന്നാൾ,
ബുധനാഴ്ച മാസം കണ്ടില്ലെങ്കിൽ ബുധനാഴ്ച 30 വ്യാഴാഴ്ച പെരുന്നാൾ തീർച്ചയായിട്ടും വരാനിരിക്കുന്ന എണ്ണപ്പെട്ട നാളുകൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തൊക്കെ ശ്രദ്ധിക്കണം? ഇൻഷാല്ലാ നമുക്ക് കുറച്ചുകൂടി അക്കാര്യം ശ്രദ്ധിച്ചിട്ട് നമുക്ക് പിരിയാം. അള്ളാഹുവിനോട് ഒരുപാട് അപേക്ഷിച്ചുകൊണ്ട്, ഏ അല്ലാ, ഈ മഹാമാരിയെ നീ നിന്റെ കുദ്രത്ത് കൊണ്ട് നീ ഒഴിവാക്കി തരണേ അള്ളാഹുവേ, നിന്റെ കുദ്രത്ത് കൊണ്ട് പിൻവലിച്ചേർണേ അള്ളാഹുവേ, അസ്ബാബുകളെ പരിഗണിക്കാതെ നീ നിന്റെ കുദ്രത്ത് കൊണ്ട് ഇടപെട്ടേർണേ അള്ളാഹുവേ. അള്ളാഹുവേ, സമൂഹങ്ങളും വ്യക്തികളും ദുരിതത്തിലാണ് അല്ലാ. സമൂഹങ്ങളും മതങ്ങളും മുഅ്മിനീങ്ങളും മുസ്ലിമീങ്ങളും മറ്റു മതക്കാരും ദുരിതത്തിലാണ് അല്ലാ. ഈ ദുരിതം നീ തന്നെ മാറ്റി തരണേ അള്ളാഹുവേ. ഇതിനു മുമ്പും ദുരിതം നീ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ആ സമയത്ത് മുശ്രിക്കീങ്ങളെ ദുആ ചെയ്തപ്പോഴും കൂടി നീ സ്വീകരിച്ചല്ലോ അല്ലാ. കാഫിരീങ്ങളെ ദുആവും നീ സ്വീകരിച്ചല്ലോ അല്ലാ. ഏ അല്ലാ, ഈമാനിന്റെ ഷഹാദത്ത് വളരെ കൃത്യമായി പ്രഖ്യാപിച്ച ഞങ്ങളുടെ അപേക്ഷയാണല്ലാ, ഞങ്ങളുടെ കരച്ചലാണല്ലാ. റമദാൻ തീരുന്നതിന് മുമ്പായി ഈ മഹാമാരിയെ നിന്റെ കുദ്രത്തിൽ പിൻവലിഞ്ഞുകൊണ്ട് പിൻവലിക്കണം. ആശുപത്രികളിലുള്ളവരോട് നീ കരുണ കാണിക്കണേ അല്ല, ദയ കാണിക്കണേ അല്ല. രോഗം മാറിയിട്ടും ലക്ഷണങ്ങൾ കാണുന്നവർ, അവരെ നീ പൂർണ്ണമായി അതിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണേ അല്ല. രോഗം വരാതെ ഇതുവരെ ആഫിയത്ത് വന്നവർ, നിന്റെ കുദ്രത്ത് കൊണ്ട് ആഫിയത്ത് നിലനിർത്തി തരണേ അല്ല. അംശം പോലും അടുപ്പിക്കാതെ നീ നിലനിർത്തി തരണേ അല്ല. അഖൂലു ഖൗലി ഹാദാ والله اعلم واستغفر الله العظيم لي ولكم واستغفره عني وعنكم وعن جميع المسلمين والمؤمنين اجمعين فاستغفروه انه هو الغفور الرحيم الحمد لله رب العالمين والصلاة والسلام على اشرف المخلوقين محمد واله وصحبه اجمعين ഇബാദ അല്ലാ, ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅന്തു മുസ്ലിമൂൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഹദ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടം ഭരണകൂടം ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തു. ഭരണകൂടത്തിന് മുസ്ലിമീങ്ങളെയും ന്യൂനപക്ഷത്തെയും നശിപ്പിക്കാനുള്ള ആഗ്രഹത്തിലായിരുന്നു. ഒരുപാട് പെട്ടുപാട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് താങ്ങാനും സഹിക്കാനും കഴിയുന്നില്ല. അള്ളാഹുവിനോട് നിരന്തരം അപേക്ഷിച്ചു, ഏ അല്ലാ, നീ ഒന്ന് ഇടപെടണം. അല്ലാഹു തആല ഇടപെട്ടു. ഫർസൽനാ അലൈഹി മുത്തൂഫാന വൽ ജറാദ വൽ ഖുംമല വല്ലഫാദിയ. അല്ലാഹു തആല പറഞ്ഞു പരിശുദ്ധ ഖുർആനിൽ, നാം തവളകളെ അയച്ചു ആലു ഫിറൗന്റെ അടുക്കലേക്ക്, രക്തം, അതേപോലെ തന്നെ വെട്ടുകിളി ആ രീതിയിൽ പരീക്ഷിച്ചു. അതേപോലെ തന്നെ നാം ഫൈദ അഖദിനാ ആല ഫിറൗൻ, ഫിറൗന്റെ സമൂഹത്തെ നാം പിടികൂടി, ബിസിമീൻ, ദാരിദ്ര്യം കൊണ്ട് പിടികൂടി, ദാരിദ്ര്യം, വനക്കസിമിന സമറാത്, കൃഷിയിൽ കുറവ് വരുത്തിക്കൊണ്ടും നാം പിടികൂടി, കടുകടുത്ത ക്ഷാമം നേരിട്ടു. ഈജിപ്തിൻ്റെ പരിസരം പട്ടിണി കൊണ്ട് മൂടാൻ തുടങ്ങി. ഫറോവക്ക് രക്ഷയില്ലാത്തൊരവസ്ഥ വന്നു. ഫറോവ സമൂഹത്തിന് വെള്ളം കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കാൻ തുടങ്ങി. കൂട്ടത്തിൽ ഇസ്രായേലും പട്ടിണി കിടക്കാൻ തുടങ്ങി. ഈ സന്ദർഭത്തിൽ ഫിർഔൻ മൂസ നബിയോട് പറഞ്ഞ വാക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ സ്വീകരിച്ചാൽ എത്ര നന്നായിരുന്നു എന്ന് നാം ആഗ്രഹിക്കുന്നു. അതെ, ഭരണാധികാരികൾക്ക് പ്രജകളോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് ഏത് ഭരണാധികാരിയായാലും ശരി, മുസ്ലിമായ ഭരണാധികാരിയാകുമ്പോൾ ശരീഅത്തനുസരിച്ച് അയാൾ കാര്യങ്ങൾ ചെയ്യും. അല്ലാത്ത ഭരണാധികാരികൾ, പൂർവികന്മാരായ ഭരണാധികാരികൾ എത്ര കടിയ കൊടിയ കുഫ്രിന്റെയും ശിർക്കിന്റെയും ആൾക്കാരാണെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന സന്ദർഭത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന സുന്നത്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കും രാജ്യത്തിന്റെ മുഖ്യമന്ത്രിക്കും പാഠമാകണം. അത് അവരുടെ ശ്രദ്ധയിൽ പെടണം. ഫറോവ മൂസ നബിയോട് പറഞ്ഞു, യാ മൂസ ദുഉലന, ഓ മൂസ, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യ് നിന്റെ റബ്ബിനോട്. സൂറത്തു അഅ്റാഫ്, ശ്രദ്ധിക്കണം ഈ വാക്ക്. ഓ മൂസ, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യ് നിന്റെ റബ്ബിനോട്. ബിമാ അഹിദൈ, നീ നിന്റെ റബ്ബുമായിട്ടുള്ള കരാർ അനുസരിച്ച് ഞങ്ങളെ ഈ പ്രശ്നമൊന്ന് നീ റബ്ബിനോട് പറ മൂസ, ഈ പ്രയാസമൊന്ന് പറ മൂസ, ഈ ബുദ്ധിമുട്ടുകളൊന്ന് മാറ്റിത്തരാൻ പറ മൂസ. ഫറോവയാണ് മൂസ നബിനോട് ഇത് അപേക്ഷിക്കുന്നത്. മൂസ അലൈഹിസ്സലാത്തു വസ്സലാം കൈകൾ നീട്ടി ആകാശത്തിലേക്ക്, ഏ അല്ലാ, ഇതൊന്ന് മാറ്റിക്കൊടുക്കല്ല. അല്ലാഹു തആല പറഞ്ഞു, ഫലമ്മാ കശഫിനാ അലൈഹിം റിജ്സ, അവർക്കുള്ള ശിക്ഷ നാം പിൻവലിച്ചു, അവരുടെ ദാരിദ്ര്യം നാം മാറ്റി, അവരുടെ പ്രശ്നം നാം പരിഹരിച്ചു. പക്ഷേ അവർ വീണ്ടും നന്ദികേടിലേക്ക് പോയപ്പോഴാണ് ചെങ്കടലിൽ നാം മുക്കിക്കൊന്നത് എന്ന് അല്ലാഹു തആല പറഞ്ഞു. ഇവിടെ അല്ലാഹു തആല സൂറത്തു അഅ്റാഫിൽ പറഞ്ഞ വിഷയം, അള്ളാഹുവിന്റെ ശത്രുവായ കൊടിയ കാഫിർ, കൊടിയ മുശ്രിക്കായ ഫിറോൻ പോലും അള്ളാഹുവിനോട് ചോദിക്കാൻ മൂസ നബിയോട് ആവശ്യപ്പെട്ടതനുസരിച്ച് അള്ളാഹു പരിഗണിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വസ്തുക്കളുടെ കൂമ്പാരങ്ങൾ കൊണ്ട് പ്രശ്നം പൂർണ്ണമാകുകയില്ല.
അത് ഭരണകൂടത്തിന്റെ അസ്ബാബി ഇടപെടലാണ്, മെറ്റീരിയൽസ് കൊണ്ടുള്ള ഇടപെടലാണ്, വസ്തുക്കളെ കൊണ്ടുള്ള ഇടപെടലാണ്. വസ്തുക്കളെ സബബാക്കി അംഗീകരിക്കേണ്ടത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിനോട് ഇന്ത്യൻ പ്രതിനിധി, ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യയിലെ മുസ്ലിമിങ്ങളോട് നിങ്ങൾ നിങ്ങൾ അള്ളാഹുവിനോടൊന്ന് പറ എന്നൊരു വാക്ക് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ചൈന പ്രസിഡന്റ് പറഞ്ഞ വാക്ക് സ്വീകരിച്ചതുപോലെ അള്ളാഹു സ്വീകരിക്കും. കഴിഞ്ഞ വർഷം ചൈന പ്രസിഡന്റ് മുസ്ലിമിങ്ങളോട് പറഞ്ഞു ഇതേപോലത്തെ റമദാനിൽ, ഓ മുസ്ലിമിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ദൈവത്തോടൊന്ന് പറ, നിങ്ങൾ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്ക്. മുസ്ലിം സമൂഹത്തിന് ഭയങ്കര സന്തോഷമായി ആ വാക്ക്. അദ്ദേഹത്തിന്റെ മുസ്ലിം സമൂഹം അത് ഏറ്റുപിടിച്ച് ദുആ ചെയ്തു. അൽഹംദുലില്ലാ സുമ അൽഹംദുലില്ലാ, അല്ലാഹു തആല ദുആക്ക് ഉത്തരം കൊടുത്തു. അതിന്റെ പ്രസിഡന്റ് നിരീശ്വരവാദിയാണെന്ന് അല്ല നോക്കിയില്ല, ഭൗതികവാദിയാണെന്ന് അല്ല നോക്കിയില്ല, ഇല്ല ഇല്ല കൊടിയ ശിർക്കിന്റെ അഹലുകാരനാണെങ്കിലും ഈ സന്ദർഭത്തിൽ ഇന്ത്യൻ ഭരണാധികാരിക്ക് പ്രജകളോട് ചില കരുണ കാണിക്കേണ്ടതുണ്ട്. അക്കരുണയിൽ ഒന്നാമത്തത് സ്വന്തം അള്ളാഹുവിനോട് പറയുന്നില്ലെങ്കിലും ഇന്ത്യയിലെ 30 കോടി മുസ്ലിമിങ്ങളോട് ഒന്ന് പറ അള്ളാഹുവിനോട് എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി, അള്ളാഹ് സ്വീകരിച്ചിരിക്കും. അതിന് ഖുർആൻ സാക്ഷിയാണ്. അതേപോലെ തന്നെ വസ്തുക്കളെ വളരെ ഭംഗിയായി ഉപയോഗപ്പെടുത്തുമ്പോഴും കേരളത്തിന്റെ ഭരണകൂടം വളരെ ഭംഗിയായി ഉപയോഗപ്പെടുത്തുകയും അത് എത്തേണ്ടത് എത്താൻ ശ്രമിക്കുകയും എത്തണമെന്ന് നിർബന്ധം പിടിക്കുകയും ദൈനംദിനം രാജ്യത്തിലെ ജനങ്ങളോട് ആവതനുസരിച്ച് ഇടപെടുകയും ചെയ്യുന്ന ഭരണാധികാരിയും ഇതേപോലെ കേരളത്തിലെ മുസ്ലിമിങ്ങളോട് നിങ്ങൾ ഈ രാത്രിയിൽ വീട്ടിലിരുന്നിട്ടൊന്ന് പറ, നിങ്ങളെ ദൈവത്തോട്, നമ്മളെ ദൈവത്തോടൊന്നും പറയണ്ട, നിങ്ങളെ ദൈവത്തോടൊന്ന് പറ, പറഞ്ഞു കിട്ടിയാൽ മതി, ആകാശത്തിന്റെ റബ്ബ് തട്ടുകയില്ല. എന്തുകൊണ്ട്? ഭരണാധികാരിക്ക് ഭരണീയരുടെ മേൽ ചില ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നതുകൊണ്ട്. ആര് പറയും? ആരറിയിക്കും ഇക്കാര്യം? അറിയിച്ചാലല്ലേ പ്രതികരണം? അറിയിക്കേണ്ടവര് മുഴുവനും ബിംബങ്ങളുടെ പിറകെയാണ്. അതെ, രണ്ടാമത്തെ ഉത്തരവാദിത്വം അഹ്ബാറുകളുടെയും റുഹ്ബാനുകളുടെയും ആണ്, പുരോഹിതന്മാരുടെയും പാതിരിമാരുടെയും ആണ്. യുദ്ധകാലാടിസ്ഥാനത്തിൽ ജാറ പൂജാ സംവിധാനങ്ങൾ നിർത്തിവെക്കുക, എന്നിട്ട് അള്ളാഹുവിനോട് പറയുക, എല്ലാം ഞങ്ങൾ ഇളക്കി അള്ളാഹുവേ, നീ മാത്രമേ ഉള്ളൂ അള്ളാഹുവേ, അനുഭവിച്ചു അള്ളാഹുവേ, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അള്ളാഹുവേ, നാളെ മുതൽ എല്ലാം അകത്താണ് അള്ളാഹുവേ, നീ ഇടപെടണം എന്ന് ഈ പുരോഹിതന്മാര് ജാറ പൂജാദികളെ നിർത്തിവെച്ചിട്ടൊന്ന് കരി അള്ളാഹുവിനോട്. അള്ളാഹുവിന് കരുണ തോന്നും, അള്ളാഹു ആ കരുണയെ പരിഗണിക്കും, അള്ളാഹു ഇടപെടും. ഇല്ലേ, അല്ലാഹു തആല പറഞ്ഞു, യൗമ തശക്ക് തകാദു സമാവാത്തു യതഫത്തർന, ആകാശം വിണ്ട് കീറാൻ സമയമായിരിക്കുകയാണ്, ഭൂമി പൊട്ടിപ്പൊളിയാൻ സമയമായിരിക്കുകയാണ്. വൽ ജിബാലു വതകൂനുൽ ജിബാലു വതഖിറുൽ ജിബാലു ഹത്ത, ഭൂമി പല മലകൾ പർവ്വതങ്ങൾ പൊട്ടിപ്പൊടിയാൻ പോവുകയാണ്. അത്ല അല്ലാഹുക്ക് ദേഷ്യം പിടിച്ചിട്ട് എന്താ കാര്യം? അന്ദഉ ലിർഹ്മാനി വലദ, അല്ലാഹുവിന് മകനുണ്ടെന്നാണ് ഇവർ വാദിക്കുന്നത്. അള്ളാഹ് പറയുന്ന വാക്കിന്റെ കടുപ്പ് നമ്മൾ ചിന്തിക്കണം, എന്നിട്ട് അതിന്റെ കാരണം പറഞ്ഞതും കൂടി ശ്രദ്ധിക്കണം. എന്താണ് കാരണം? അന്താവുലി റഹ്മാൻ, നമുക്കത് കാര്യമായി തോന്നുന്നില്ല, നമ്മൾ അഡ്ജസ്റ്റ് തോന്നിയത് അത് ശരിയാവില്ല. ഇല്ല, ഇവിടെ അള്ളാഹു തആല സകലതും തകിട്ടുകൂടിയാകാൻ പോവുകയാണ് കാരണം പറഞ്ഞത്. അന്താവുലി റഹ്മാന് വലത, അള്ളാഹ്ക്ക് മകനുണ്ടെന്ന് അവർ വാദിക്കുന്നു പുരോഹിതന്മാരിൽ എന്ന്. എങ്കിൽ അള്ളാഹ്ക്ക് പകരക്കാരുണ്ട് എന്ന ഈ പൗരോഹിത്യവാദം, 40,000-ത്തോളം ജാറങ്ങൾ വെച്ചുകൊണ്ടുള്ള പൂജ, എങ്ങനെയാണ് സഹോദര നാം അള്ളാഹുവിന്റെ മുമ്പിൽ അപേക്ഷ പറയുക? മൂന്നാമത്തെ വിഭാഗം നമ്മളാണ്. അതേ മുവഹിദുകൾ, മുവഹിദുകൾ, സലഫികൾ. അല്ല മാത്രം ആരുമില്ല, ജീവിച്ചിരിക്കുന്നവരുമില്ല, മരിച്ചുപോയവരുമില്ല, നീ മാത്രമേ ഉള്ളൂ അല്ല, അത് മാത്രമേ നമ്മുടെ ആധാരമുള്ളൂ അല്ല, നാളെ സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇതിന് മെനക്കെടുന്നതല്ല എന്ന് പറയുന്ന ഒരു 2% ലോകത്ത്, അവരെ കരച്ചിലല്ല കേൾക്കാതിരിക്കുകയില്ല. അതുകൊണ്ട് ഈ കൂടിയിരിക്കുന്നവരോട് ഞാൻ വളരെ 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 വിഷമത്തോടു കൂടി അപേക്ഷിക്കട്ടെ, വരും രാത്രികൾ നാം നമുക്ക് വേണ്ടി, നമ്മുടെ നാട്ടിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, ലോകത്തിന് വേണ്ടി, പ്രപഞ്ചത്തിന് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി, ജീവജാലങ്ങൾക്ക് വേണ്ടി വാ തുറന്ന് ദുആ ചെയ്യണം. അതായിരിക്കട്ടെ വരും രാത്രികൾ. ബാക്കി പെരുന്നാൾ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഫിത്ർ സക്കാത്ത്, അതൊക്കെ നിങ്ങളുടെ ഉലമാക്കൾ പറയുന്ന രീതി അനുസരിച്ച് ചെയ്യൻ. അതൊന്നും വിശദീകരിക്കാൻ ഇപ്പോൾ സമയമല്ല. ഇപ്പോൾ അല്ലാഹു തആല ഒരുപാട് ഒരുപാട് കബൂലാക്കട്ടെ. അല്ലാഹു ഇൽമിൽ ഒരുപാട് ഒരുപാട് ബറക്കത്തും അമൽ ചെയ്യാൻ അതിനേക്കാൾ ഏറെ തൗഫീഖും തന്ന് അനുഗ്രഹിക്കട്ടെ. അലാ വസല്ലു വസല്ലിമു അലൻ നബിയിൽ മുസ്തഫ വർ റസൂലിൽ മുർത്തള. അഊദു ബില്ലാഹി സമീഉൽ അലീം മിനൽ ശൈത്വാനിർ റജീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി وسلموا تسليما اللهم صل وسلم على رسولك سيدنا محمد وعلى اله وصحبه
അജ്മഈൻ വഅല സായിരി സ്വഹാബത്തി വർല അല്ലാ വർല അല്ലാഹുമ്മ വർല അല്ലാഹുമ്മ അൻ സ്വഹാബത്തി കുല്ലിഹിം അജ്മഈൻ വർല അന്നാ മഅഹും ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വഖാളിൽ ഹാജാത്ത് തയ്യിബ സറാന വസറാഹും وجعل الجنه مأوانا ومغواهم اللهم ارحمنا وارحم موتانا وموتى المسلمين اللهم انس وحشتهم اللهم امن روعتهم اللهم نفس كربتهم اللهم نور محلتهم اللهم ارفع درجتهم اللهم كن لنا ولهم وليا وبنا وبهم حفيا اللهم ادفع عنا الغلاء والبلاء والوباء والفحشاء والمنكر والجذب والكحط والسيوف المختلفة والشدائد والمحن والفتن ما ظهر منها وما بطن من بلد من بلادنا وبيوتنا خاصة ومن بلدان جميع المسلمين مع القرى عامة إنك على كل شيء قدير ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم وصلى الله على خير خلقه محمد وآله وصحبه اجمعين والحمد لله رب العالمين تبارك